നടിയെ ആക്രമിച്ച കേസിൽ മുഖ്യപ്രതി നടൻ ദിലീപിനെ ഇന്നോ നാളെയോ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇതിനുള്ള വിശദമായ ചോദ്യാവലി അന്വേഷണ സംഘം തയ്യാറാക്കി കഴിഞ്ഞു. ഒന്നാം പ്രതി പൾസർ സുനി, മറ്റൊരു പ്രതി വിജീഷ്, സാക്ഷികൾ, ദൃശ്യത്തിൻ്റെ ശബ്ദം ഉയർത്തിയ സ്റ്റുഡിയോ ജീവനക്കാർ തുടങ്ങിയവരെയും ഉടൻ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇതിനിടെ സംവിധായകൻ ബാലേന്ദ്രകുമാറിന് ദിലീപ് അയച്ചതെന്ന് കരുതുന്ന വാട്സാപ്പ് സന്ദേശം ഒരു ചാനൽ പുറത്തുവിട്ടു. 2021 ഏപ്രിൽ 10-11 തീയതികളിലെ സന്ദേശങ്ങളാണിവ. താൻ തിരുവനന്തപുരത്തുണ്ടെന്നും നേരിട്ട് കാണണമെന്നും ദിലീപ് ആവശ്യപ്പെടുന്നതാണ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. കേസിൽ നിർണായകമാകാവുന്ന തെളിവുകളാണ് ഇതെന്ന് പ്രോസിക്യൂഷൻ വിലയിരുത്തുന്നു. നടിയെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ ദിലീപിൻ്റെ പക്കലുണ്ടെന്നും അത് കാണാൻ തന്നെ വിളിച്ചെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ദിലീപ് ശ്രമിച്ചെന്നും ബാലേന്ദ്രകുമാർ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി എസ് ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം കൊച്ചിയിലെ സിറ്റി പോലീസ് ക്ലബിൽ ചേർന്നാണ് തുടർ നടപടികൾ എങ്ങനെ വേണമെന്ന് തീരുമാനിച്ചത്. ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി അന്വേഷണ സംഘം നേരത്തെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാലേന്ദ്രകുമാറിൻ്റെ രഹസ്യമൊഴി 12-ാം തീയതി എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയും രേഖപ്പെടുത്തും. അടുത്ത മാസം 16-ന് വിചാരണ പൂർത്തിയാക്കി വിധി പറയേണ്ടതിനാൽ ഈ മാസം 20-ന് അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കണം. പൾസർ സുനിയുടെ അമ്മ ശോഭനയ്ക്ക് കൈമാറിയ കത്തിലെ ആരോപണങ്ങളിലെ വസ്തുത തേടുകയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. സുനിയെ ചോദ്യം ചെയ്ത് ഇതിൽ വ്യക്തത വരുത്തും. കത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സുനിയുടെ കൈയക്ഷരവുമായി ഇത് ഒത്തുനോക്കും. ദിലീപ് പറഞ്ഞിട്ടാണ് കുറ്റകൃത്യം ചെയ്തതെന്ന് മകൻ പറഞ്ഞതായി ശോഭന മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. അന്വേഷണം വേഗത്തിൽ നടക്കേണ്ടതിനാൽ 13-അംഗ സംഘത്തിലെ ഓരോ ഉദ്യോഗസ്ഥനും പ്രത്യേക ചുമതലകൾ കൈമാറി. തെളിവുകളുടെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേകം ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചു കഴിഞ്ഞു.